ഭാഗം 12. അവൻ എൻ്റെ നേരെ കൈയുയർത്തിയതും ഹാഷി ആ വിളി ആ കുളമാകെ പ്രതിധ്വനിച്ചു പോലെ തോന്നി എനിക്ക്. ആ വിളി കേട്ടിരുന്നില്ലെങ്കിൽ ഈ നിമിഷം അവൻ്റെ കൈ എൻ്റെ മേൽ പതിഞ്ഞേനെ. അവൻ എൻ്റെ പുറകിലേക്ക് നോക്കി. ഞാനും അതാരാണെന്ന് നോക്കാൻ വേണ്ടി തിരിഞ്ഞു. വേറെ ആരുമല്ല ഇവിടെ കട്ട ചങ്സ് രേണുവും സനയും. എന്താ ആശി ഇത്? നീ ഇവളെ എന്തിനാ തല്ലുന്നത്? നിങ്ങളുടെ വാശിയും ദേഷ്യമെല്ലാം തല്ലിലൊതുക്കാൻ തുടങ്ങിയോ? സന ചോദിച്ചു. എനിക്ക് നിന്നോടല്ല പറയാൻ, ഇവളോടാ. ഡി, ഒരു കാര്യം നീ ഓർത്തോ, നീ വേദനിപ്പിച്ചത് എന്നെയാ. ഇതിൻ്റെ പകരം ചോദിച്ചില്ലെങ്കിൽ ഞാനൊരാണാണെന്ന് പറഞ്ഞിട്ട് തന്നിട്ട് കാര്യമില്ല. ആ വെല്ലുവിളി ഇമക്ക് ശരിക്കും കൊണ്ടു. അവനുള്ളിൽ നിന്ന് പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവൻ്റെ വാക്കുകൾ കൊണ്ടത് എൻ്റെ ഹൃദയത്തിലാണ്. അവൻ എന്നെ രൂക്ഷമായെന്ന് നോക്കി നേരെ സനയുടെ അടുത്തേക്ക് പോയി. സന, നിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞേക്ക് ഹാഷിയുടെ കളിയൊന്നും അവൾക്ക് താങ്ങാനാവില്ലെന്ന്. ഹാഷിയുടെ പുതിയ മുഖം അവൾ കാണാനിരിക്കുന്നേയുള്ളൂ. അവൻ പുച്ഛത്തോടെ ഞങ്ങൾ മൂന്ന് പേരെ നോക്കി. അവൻ പോയി. ഫിദ, എന്താ പ്രശ്നം? അവൻ്റെ സംസാരം കേട്ടാൽ അറിയാം എന്തോ സീരിയസ് മാറ്ററാണെന്ന്. ഞാൻ നടന്നതെല്ലാം അവരോട് പറഞ്ഞു. അത് കേട്ട് രണ്ട് തലക്ക് കൈവച്ച് കുളപ്പടവിലിരുന്നു. എൻ്റെ ഫിദ, നീ എന്ത് ചതിയ ചെയ്തേ? നീ ചെയ്തത് ശരിക്കും തെറ്റായിപ്പോയി. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ശരിയാ സന പറഞ്ഞത്, പോയത് അവൻ്റെ നല്ലൊരു ജോലിയാണ്. ആ ജോലി കൊണ്ട് എന്തൊക്കെ സ്വപ്നങ്ങൾ അവൻ കൊണ്ടിരിക്കും. ഞാൻ ഇത്രക്കൊന്നും, നീ ഒന്നും പറയണ്ട. ഹർഷയുടെ കല്യാണം നടത്തണമെങ്കിൽ അവനക്ക് നല്ലൊരു ജോബ് വേണം, പണം വേണം. നിന്റെ ഫമിക്കയുടെ അടുത്ത് പണം ഉണ്ടായിട്ടില്ലേ? നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള ചെലവും പോരാത്തതിന് നിനക്കിപ്പോൾ ഫോണും. ഇതൊക്കെ അവളും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? എന്തായാലും നീ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ശരിക്കും ഇവർ പറഞ്ഞ പോലെ ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്. നീ അവനോട് പോയി സോറി പറ. അവനക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്ക്. എന്ത് ചെയ്യാൻ? അവൻ്റെ ജോലി തിരിച്ചെടുക്കണമെങ്കിൽ നീ വേണമെന്ന് അവൻ പറഞ്ഞില്ലേ? അത് പക്ഷേ സോറിയൊക്കെ പറയാന്ന് വെച്ചാൽ എനിക്കാവില്ല. എന്നാ പിന്നെ അവൻ തരുന്നത് വാങ്ങിച്ചോ. ഡി, നിങ്ങളും കൂടെ കൈ കഴിഞ്ഞാൽ എങ്ങനെ? എൻ്റെ പൊന്നു ഫിദ, നിന്റെ നന്മയെ ഞങ്ങൾ ആഗ്രഹിക്കൂ. ഒന്നില്ലെങ്കിലും നിന്റെ ഫാമിയുടെ സ്ഥാനമല്ലേ അവനും? അല്ല, അവൻ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. എന്ത്? പെട്ടെന്നാണ് എനിക്ക് ബോധം വന്നത്. അല്ലോ, ഞാൻ എന്താ പറഞ്ഞത്? അപ്പം നീ ആരെ പോലെ അവനെ കാണുന്നേ? രണ്ടാളെന്നെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ ഞാൻ ചെറിയൊരു കള്ളം പറഞ്ഞു. അവനെ ഒരിക്കലും എൻ്റെ സഹോദരനായി എനിക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ കണ്ടാൽ സഹോദരന്മാരുടെ വില പോവില്ല മക്കളെ. അപ്പം അവനെ നീ എങ്ങനെയാ കാണുന്നേ? രണ്ടിനെ ആകാംക്ഷ കണ്ടപ്പോൾ നമുക്ക് ചിരി വന്നു. എൻ്റെ ശത്രുവായിട്ട് അവനെ ഒരിക്കലും എൻ്റെ ഒരു റിലേറ്റീവായിട്ട് കാണാൻ കഴിയില്ല. ഹോ, ഇതായിരുന്നു നാശിപ്പിച്ച്. രണ്ടും പ്രതീക്ഷിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ആ സത്യം അത് എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ. അതെ, ഇന്ന് മക്കളെ എൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും വേഗം പോയി കുളിച്ച് കയറാൻ നോക്ക്. എനിക്ക് ചെന്നിട്ട് ഒരുപാട് പണിയുള്ളതാ. എങ്ങനെ എങ്ങനെ പണിയോ? നിനക്കോ? വീട്ടിലോ? അടുക്കള എവിടെയാണെന്ന് ചോദിച്ചാൽ നട്ടം തിരുന്ന് നിനക്ക് എന്ത് പണിയടി അവിടെ? ഓ, ചിരിക്കൊന്നും വേണ്ട, നിങ്ങളെ എനിക്കറിയാലോ. ഏറിപ്പോയാൽ രണ്ടും ചൂലോ കൊണ്ടിട്ടുണ്ടാവും, അതിനാണ് ഇത്ര വാകചെടിയോ. ചൂലോ? അവിടെ നിന്ന് ചൂലൊക്കെ അവിടെ നിൽക്കട്ടെടി. നീ വെള്ളം കണ്ടിട്ടുണ്ടോ? കുളപ്പടവിൽ നിന്ന് വാചമടിക്കുന്ന എന്നെ രണ്ടുപേരും കൂടി ഒറ്റ വലി. ഞങ്ങൾ മൂന്നും കൂടെ കൂടിയാൽ പിന്നെ പറയേണ്ടി വരില്ല. ലുഹുർക്ക് ബാങ്ക് കൊടുത്തപ്പോഴാണ് സമയത്തെക്കുറിച്ച് ഓർമ്മ ഞങ്ങൾക്ക് വേഗം കയറി വീട്ടിലേക്ക് നടന്നു. ഡി മുത്തെ, ചിലവൊന്നുമില്ലേ നിന്റെ പിറന്നാളായിട്ട്? രേണു അതൊക്കെ മൺഡേ തരാം. ഇന്ന് നാളെ ഫുൾ ബിസി ആയിരിക്കും. ബിസിയൊക്കെ കൊള്ളാം, മൺഡേ മുതൽ പുതിയ ക്ലാസ് ടീച്ചറല്ലേ. അപ്പം നോട്ട്സ് എല്ലാം ഫുള്ളാക്കി വന്നാൽ മതി രണ്ടും. അതിനല്ല മുത്തെ നീയേ, എനിക്കൊന്നുമില്ല. രണ്ടും എഴുതി വന്നോ, ഞാൻ പോവാം. അച്ഛൻ അന്വേഷിക്കുന്നുണ്ടോ? ഓക്കെ. രേണു പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഞാൻ വേഗം പോയി കുളിച്ച് ഫ്രഷായി. ആദ്യം ഫോൺ എടുത്ത് നോക്കി. കുറേ മെസ്സേജസ് ഉണ്ട്, ഫാമിലി ഗ്രൂപ്പിൽ നിന്നാണ് അധികവും. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തു. നെറ്റ് ഓഫ് ചെയ്തു, അടുക്കളയിലേക്ക് പോയി. ഈ സമയം എൻ്റെ ഉമ്മച്ചി പൊരിഞ്ഞ പണിയിലാണ്. ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നമ്മൾ ആദ്യം കണ്ടത് തന്നെ ലഡുവാണ്. ഇത്രയും ലഡു എന്തിനു ഉമ്മച്ചി? മൂത്താപ്പൊക്കെ കൊടുത്തില്ലേ? ആ, ഓൽക്കൊക്കെ കൊടുത്തു. കുറച്ച് നമുക്ക് തറവാട്ടിലേക്കും കൊടുക്കാം. റംലക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മായിക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മായി ഇവിടെ വന്ന് കഴിച്ചോട്ടെ, ഞാൻ കൊണ്ടു കൊടുക്കില്ല. പോകാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല. ഹാഷി എന്നെ കാണുമ്പോൾ തന്നെ ചൂടാവും. അവരുടെ മുന്നിൽ വെച്ചാവുമ്പോൾ നമുക്ക് സഹിക്കൂല. നിന്റെ തമാശ നിർത്തി ഉപ്പ പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കും നീ ഇത് കൊണ്ടു കൊടുക്ക് വേഗം. ഉമ്മച്ചി, എനിക്കാവില്ല, ഉപ്പ് അറിഞ്ഞാലുണ്ടല്ലോ. എല്ലാവരും ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. അതൊന്നും അറിയില്ല, നീ പറമ്പിലൂടെ പോയാൽ മതി. വേഗം പോയിക്കോ. ഉമ്മാൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ പറമ്പിലൂടെ പോയി. അതിലൂടെ ആകുമ്പോൾ ഉപ്പ കാണില്ല. അതുമാത്രമല്ല, നേരെ അടുക്കളയിലേക്ക് എത്തുകയും ചെയ്യും. അമ്മായി, അമ്മായി, ഞാൻ അടുക്കളയിൽ നിന്നും കുറേ വിളിച്ചു. എവിടെ? ഒരു റെസ്പോണ്ടും ഇല്ല. ഞാൻ ഉമ്മറത്തേക്ക് പോയപ്പോൾ അവിടെ പച്ചക്കറി നുറുക്കിക്കൊണ്ടിരിക്കുക. മുറ്റത്ത് അരിയും ഇട്ടിട്ടുണ്ട്.
ഒരു വെടിക്ക് രണ്ട് പക്ഷി. അമ്മായി, ഞാൻ അവിടെ നിന്ന് എത്ര നേരം വിളിച്ചു, ഇവിടെ ഇരിക്കുകയായിരുന്നോ? ആ, നീ എന്തിനാ വടക്കണിയിലൂടെ പോകുന്നത്? ഉമ്മർത്ത് കൂടെ പോകുന്നുണ്ടായിരുന്നോ? അതൊന്നും കുഴപ്പമില്ല അമ്മായി, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ദാ ലഡു ഉമ്മ ഉണ്ടാക്കിയതാ. ആ, ഉമ്മ ഉണ്ടാക്കിയതാ അല്ലേ, നീ കൊണ്ടുവന്നത് എന്തായാലും നന്നായി. കുറേ ഞാൻ പറയുന്ന പോലെ ഹാഷ്യക്ക് കുറച്ച് ഉണ്ടാക്കാൻ, അതെന്തായാലും നന്നായി. ഓ, എൻ്റെ 18-ാം വയസ്സ് കൊണ്ടെങ്കിലും അവൻ്റെ ഒരാഗ്രഹമെങ്കിലും നടക്കട്ടെ. അമ്മായി, ഞാൻ പോട്ടെ, ഉപ്പുപ്പാനോടും ഉമ്മയോടും പറഞ്ഞാൽ മതി. നിനക്കെന്തത്ര ബേജാറ്, കുറച്ച് കഴിഞ്ഞു പോകാം. അത് വേണ്ട അമ്മായി, ഉപ്പ പള്ളിയിൽ നിന്ന് വരുമ്പം എന്നെ അവിടെ കണ്ടില്ലെങ്കിൽ പ്രശ്ന. എന്നാ ഇവിടെ നിൽക്ക്, ഞാനിത് ഒഴിച്ച് ഇപ്പം തരാം. അമ്മായി അടുക്കളയിലേക്ക് പോയി. ഞാൻ ഉമ്മറത്ത് തന്നെ ഇരുന്നു. അവനിവിടെ ഇല്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കേണ്ടതല്ലേ. ഉമ്മ, ഇതെവിടുന്ന ലഡു, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അവൻ്റെ സൗണ്ട് ഉള്ളിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ നമ്മളെ ഹൃദയം പെടപെടാ പെട്ടെന്ന് മിടിക്കാൻ തുടങ്ങി. അമ്മായി മറുപടി പറഞ്ഞതു, കുറച്ച് നേരത്തേക്ക് ഒരു സൗണ്ടും ഞാൻ കേട്ടില്ല. പെട്ടെന്ന് ബാക്കിൽ കാൽപരിമാറ്റം കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. കണ്ണിൽ അഗ്നി കോരിയിട്ട പോലെയുള്ള നോട്ടം കണ്ടപ്പോൾ മമവാദി ഉരുകി. ഞാനിരുന്ന തിന്നയിൽ നിന്നും വേഗം എഴുന്നേറ്റു. അവൻ്റെ കയ്യിൽ ഞാൻ കൊടുത്ത ലഡുവിൻ്റെ പ്ലേറ്റ് ഉണ്ടായിരുന്നു. ഞാനും അമ്മായി നോക്കിയതിരിക്കെ ആ പ്ലേറ്റ് അവൻ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ഹാഷി, നീ എന്താ മോനെ കാട്ടിയത്? എല്ലാം കണ്ട് തിരിച്ചു നിന്ന ഞാൻ അമ്മായിയുടെ ചോദ്യം കേട്ടാണ് ഉണർന്നത്. ഉമ്മ, പുറത്തു നിന്ന് ഒരു ഭക്ഷണവും ഇവിടേക്ക് വേണ്ട, പ്രത്യേകിച്ചു ഇവളുടെ വീട്ടിൽ നിന്ന് ഇവൾ കൊണ്ടുവരുന്നത്. അവൻ എന്നെ ചൂണ്ടിക്കൊണ്ട് അത്രയും പറഞ്ഞപ്പോൾ അമ്മായിയുടെ മുന്നിൽ ഞാൻ പറ്റ കുറഞ്ഞ പോലെ തോന്നി എനിക്ക്. അങ്ങനെയൊന്നും പറയില്ല മോനെ, ഫിദമോളാണ് ഇടയ്ക്കൊക്കെ വന്ന് എന്നോടൊപ്പം ഇരിക്കാറ്. അവളുടെ സംസാരം കേട്ടാണ് എൻ്റെ പല ഇടങ്ങേറുകൾക്കും തീരൂല. ആ ഓളേജ് എന്തിനു ഇങ്ങനെ തള്ളി പറയുന്നത്? ഫിദ, ആ പേര് ഈ വീട്ടിൽ ഇനി കേൾക്കരുത്. പിന്നെ ഇന്ന് വന്നത് വന്നു, ഇനി മേലാൽ ഇവൾ ഈ പടി ചവിട്ടിയാൽ അന്നത്തോടെ ഇവിടെ എല്ലാത്തിനും തീരുമാനമാവും. പോടി എൻ്റെ മുന്നിൽ നിന്ന്. അവൻ പറഞ്ഞതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ ഞാൻ കേട്ടുനിന്നു. അവൻ എന്നെ അമ്മയെ നോക്കി ഉള്ളിലേക്ക് പോയി. മോളെ, അവനൊരു എടുത്തു ചേർന്ന സ്വഭാവക്കാരനാണ്. ഓൻ്റെ ഏതോ ഒരു പ്രൊജക്റ്റ് എന്തോ ഇന്നലെ മിനിഞ്ഞാന്നോ കാണാനില്ല, അതിൻ്റെ ഇറയാണ്. എൻ്റെ കുട്ടി അതൊന്നും കാര്യമാക്കണ്ട. ഹേ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ പോട്ടെ ഉമ്മ, ഉമ്മ അന്വേഷിക്കുന്നുണ്ടാവും. ഞാൻ മുറ്റത്ത് കിടന്ന് പ്ലേറ്റെടുത്ത് പറമ്പിലൂടെ തന്നെ വീട്ടിലേക്ക് പോയി. ഞാനെങ്ങനെ അവനോട് സോറി പറയും? അതിനെങ്ങനെ കാണുമ്പോൾ തന്നെ വല്ല പട്ടികളെ പോലെ എടുത്ത് ചാടിക്കൊണ്ടിരിക്കുക. വീട്ടിലെത്തിയപ്പോൾ ഉപ്പ് എത്തിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് ഉപ്പ് വന്ന് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു. നാളെ ഭവൻ്റെ വക ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞു. സന്തോഷം തീർന്നതാണെങ്കിലും ഉള്ളിൽ ഹാഷി പറഞ്ഞ് ഓരോ വാക്കും തെളിഞ്ഞു നിൽക്കുക. കുറേ നേരം ആലോചിച്ച ശേഷം അവനക്ക് വിളിച്ച് സോറി പറയാമെന്ന ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തി. ഉമ്മാൻ്റെ ഫോണിൽ നിന്നും അവൻ്റെ നമ്പറെടുത്ത് എൻ്റെ ഫോണിൽ സേവ് ചെയ്തു. മുകളിൽ പോയി ഡോറ് ക്ലോസ് ചെയ്ത് അവനക്ക് വിളിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് മെസ്സേജ് അയക്കുന്ന ബുദ്ധി പെട്ടെന്ന് ഉദിച്ചത്. അവനക്ക് ഞാൻ ഹായ് വിട്ടു, കണ്ടെങ്കിലും ഒരു റെസ്പോണ്ടുമില്ല. പിന്നെ കിടക്കാൻ നേരം നോക്കി, അവിടെയും ഒരു റെസ്പോണ്ടുമില്ല. രാവിലെ ഞാൻ ഹലോ എന്നെഴുതി ഒരു സ്മൈലി വിട്ട് കൊടുത്തു, കണ്ടെങ്കിലും ഒരു റെസ്പോണ്ടുമില്ല. ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ബീച്ചിലേക്ക് വിട്ടു. അവിടുത്തെ ഇളം തന്നെ എൻ്റെ പ്രോബ്ലംസ് പകുതിയും കുറച്ചു. ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു. രാത്രി കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. അവൻ ഞാനാണെന്ന് അറിഞ്ഞിട്ടാണോ റിപ്ലൈ തരാതെ? അവനോടുള്ള സ്നേഹം കൊണ്ടാവാം അവൻ്റെ അകൽച്ചെയിനിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്നത്. രാവിലെ എന്നത്തെയും പോലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി കോളേജിലേക്ക് വിട്ടു. ഇന്നലത്തെ ക്ഷീണം കാരണം ഒന്നും എഴുതാൻ കഴിഞ്ഞില്ല. കോളേജിലേക്ക് കയറുമ്പോൾ ജംഷി ഉണ്ടാവുന്നതാണ്, പക്ഷേ ഇന്ന് ആരെയും കണ്ടില്ല. ഞങ്ങൾ നേരെ ക്ലാസ്സിലേക്ക് പോയി. രേണു, നിന്റെ നോട്ട് തടി. എൻ്റെ ഫുള്ളായിട്ടില്ല. ഫിദ അക്കൗണ്ടൻസി സെക്കൻഡ് പീരീഡാണ്, ഫസ്റ്റ് നമ്മൾ ബിന്ദു ടീച്ചറാണ്. നീ തരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ മജീൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കോളാം. ഫിദ, നീ ഇങ്ങനെ ചങ്കിൽ കുത്തുന്ന വാക്ക് പറയില്ലേ, നിനക്ക് ചോദിക്കണമെന്ന് എടുത്തൂടെ. ഞാൻ അവൾക്കൊരു മുഴം പാസ്സാക്കി എഴുതി മുഴുക്കി. ഫസ്റ്റ് ബെല്ലടിച്ചു. ടീച്ചർ വന്നിട്ടില്ലെന്ന് ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ഷെറി വന്ന് പറഞ്ഞു. ഫ്രണ്ട്സ് സൈലൻസ്, നമുക്ക് ഫസ്റ്റ് പീരീഡ് അക്കൗണ്ടൻസിയുടെ പുതിയ സാറാണ്, ആൾ വരുന്നുണ്ട്. മായ, അത് പറഞ്ഞപ്പോൾ എല്ലാവരും മിണ്ടാതെ അച്ചടക്കത്തിലിരുന്നു. ക്ലാസ്സിൽ കയറി വന്ന മാഷയെ കണ്ട് ഞങ്ങൾ മൂന്ന് പേരും ഞെട്ടി. ബെഞ്ചിൽ നിന്നും എഴുന്നേൽക്കാൻ പറ്റാതെയായി. ഫിദ, ഹാഷിയല്ലടി ഇത്, അവനാണോ നമ്മുടെ സാറ്? രേണു ചോദിച്ചു. മുത്തേ, അവൻ രണ്ടും കൽപ്പിച്ചാണ്, സന പറഞ്ഞു. തുടരും. അങ്ങനെ ഹാഷിയും അവരുടെ കോളേജിൽ എത്തിക്കഴിഞ്ഞു ഒരു സാറിൻ്റെ രൂപത്തിൽ. അങ്ങനെ ജംഷിയും ഹാഷിയും ഇന്ന് അവളുടെ കോളേജിലുണ്ട്. ഇനി ഇവർ തമ്മിലാകുമോ മത്സരം? കാത്തിരുന്ന് കാണാമല്ലേ. ഇവരിൽ ആരെ ഫിദ ഏറ്റെടുക്കും? ഫിദയുടെ മനസ്സിൽ ഹാഷിയുടെ ഒരു ഇത്തിരി ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഹാഷിക്കത് തിരിച്ചുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം ആരായിരിക്കും ഫിദയുടെ ചെക്കൻ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണം കൂടെ അമർത്തിയേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ഇറ്റ്സ് മീ സൽസമുസ്തു സൈനിങ് ഔട്ട്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.